അസ്സലാമലൈക്കും. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഗാർലിക് ബ്രെഡും ചീസ് ഡിപ്പുമാണ്. നമുക്ക് ഈസിയായി അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ 3-4 വെളുത്തുള്ളിയാണ് ഗ്രേറ്റ് ചെയ്യാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ വെളുത്തുള്ളി നല്ലോണം ഗ്രേറ്റ് ചെയ്തിട്ട് ഒരു ചെറിയ മിക്സിംഗ് ബൗളിലേക്ക് മാറ്റി കൊടുക്കണം. ഇത് 1 ടീസ്പൂണിലെ കണക്കിനാണ് ഈ ഗ്രേറ്റ് ചെയ്ത വെളുത്തുള്ളി വരേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ ബട്ടർ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് മല്ലിച്ചപ്പെടുത്ത് ചെറുതായി മുറിച്ചിട്ട് ഇട്ട് കൊടുക്കണം. നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ബട്ടർ എടുക്കുമ്പോൾ റൂം ടെമ്പറേച്ചറിൽ എടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഇതിലേക്ക് നമ്മളെടുത്തുള്ള ഹെർബ്സ് എന്താണെന്ന് വെച്ചാൽ നമുക്കത് ഇട്ട് കൊടുക്കാം. അത് എൻ്റെ അടുത്ത് പാസ്ലി ഉണ്ടായിരുന്നു, ഒറഗാനോ ഉള്ളതുകൊണ്ട് ഞാൻ 1/4 ടീസ്പൂണിൻ്റെ കണക്കിന് 2 ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ തന്നെ ചില്ലി ഫ്ലേക്കും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി ഇതാണ് നമുക്ക് ബ്രെഡിൻ്റെ മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള ഉണ്ടാക്കിയത് നമുക്കൊരു 6 ബ്രെഡ് എടുക്കാം. ഇതിപ്പോൾ ഞാൻ 2 ബ്രെഡ് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് വെക്കേണ്ടതെന്ന്. അപ്പോൾ കുറച്ച് മൊസറല്ല ചീസ് എടുത്ത് വെക്കണം. അപ്പോൾ അത് നിങ്ങളെടുത്ത് പ്രോസസ്സിങ് ചീസ് ഉള്ളതാണെങ്കിൽ അതെടുത്താലും മതിയാവും. അപ്പോൾ ഒരു ബ്രെഡിൻ്റെ മുകളിൽ കുറച്ച് മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കണം. ആറ് സ്ലൈസ് ബ്രെഡാണ് കേട്ടോ. അപ്പോൾ ഒരു സ്ലൈസിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. മറ്റേ ബ്രെഡ് സ്ലൈസിൻ്റെ മുകളിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച ബട്ടർ മിശ്രിതം ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിങ്ങനെ മുകളിൽ സ്പ്രെഡ് ചെയ്യുക. ഞാൻ കാണിക്കുന്ന രീതിയിലാണ് അത് ചെയ്തെടുക്കേണ്ടത്. അപ്പം നന്നായിട്ട് സ്പ്രെഡ് ചെയ്യുക. ഇനി ഇതിൽ കാണിക്കുന്ന രീതിയിലാണ് അടിയിൽ മൊസറല്ല ചീസ് വെച്ച് ബ്രെഡ് സ്ലൈസ് അടിയിൽ വെച്ചിട്ട് മുകളിലാണ് നമ്മൾ ഇത് വെക്കേണ്ടത്. എന്നിട്ട് നമുക്കിത് ടോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രൈ പാനിലേക്ക് എടുത്ത് വെക്കണം. ഈ ഒരു രീതിയിലാണ് ഇത് ആക്കിയെടുക്കേണ്ടത്. ഇനി നമുക്ക് ടോസ്റ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. ബാക്കിയുള്ള ബ്രെഡും കൂടി ഇങ്ങനെ ആക്കിയെടുക്കണം. ഇത് വെച്ച് എല്ലാ ബ്രെഡ് സ്ലൈസും ഞാൻ അതേ രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഉണ്ടാക്കിയെടുത്തിട്ട് നമുക്ക് ഒരു തവ അടുപ്പത്ത് വെച്ചിട്ട് എല്ലാ ബ്രെഡ് സ്ലൈസും ഞാൻ പ്ലേറ്റിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തവ അടുപ്പത്ത് വെച്ച് ഈ ഒരു ഭാഗം അടിയിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കണം. ഈ ഒരു തവ ചൂടാക്കി അതിൻ്റെ മുകളിൽ നമ്മൾ ബട്ടർ പുരട്ടിക്കൊടുത്ത ഭാഗം അടിയിൽ വരുന്ന രീതിയിലും മുകളിലുള്ള ബ്രെഡ് സ്ലൈസിൻ്റെ
ഭാഗം പ്ലെയിൻ വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിൻ്റെ മുകളിൽ നമുക്ക് ബാക്കിയുള്ള ബട്ടർ ഗാർലിക് മിക്സ് ചെയ്തതിൽ നിന്ന് ഒരു ടീസ്പൂണോ അല്ലെ ഒരു നമുക്ക് ആവശ്യമുള്ള പോലെ എടുത്തിട്ട് നമുക്ക് പുരട്ടി കൊടുക്കാം. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് അപ്പുറവും ഇപ്പുറവും നല്ലോണം ചൂടാക്കിയിട്ട് എടുക്കണം. ഇനി മറിച്ചിട്ട് കൊടുക്കാൻ, കണ്ടില്ലേ, ഇങ്ങനെയാണ് ആവേണ്ടത്. പക്ഷെ നമ്മളിങ്ങനെ ടോസ്റ്റ് ചെയ്താൽ അത് നമ്മുടെ ഇതിൻ്റെ ഉള്ളിൽ വെച്ച ആ മൊസറെല്ല ചീസ് മെൽട്ടായി കിട്ടൂല. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു മൂടി എടുത്തിട്ട് ഗ്ലാസിൻ്റെയോ നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ ഒക്കെ മൂടുന്ന മൂടിയില്ലേ, ആ മൂടി എടുത്തിട്ട് ഒന്ന് മൂടിക്കൊടുക്കണം. ഒരു മിനിറ്റോ 2 മിനിറ്റോ ഇങ്ങനെ മൂടി കഴിയുമ്പോഴത്തേക്ക് അത് മെൽട്ടായിക്കൊള്ളും. പിന്നെ മാറ്റിക്കൊടുത്ത് ഒരു 2-3 മിനിറ്റ് കൂടി വേണമെങ്കിൽ ഒന്നുകൂടി നല്ല ക്രിസ്പി ആണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി അവിടെ അപ്പുറം ഇപ്പുറം ആക്കിയിട്ട് തവയുടെ മുകളിൽ വെച്ച് കൊടുക്കണം. എന്നിട്ട് എടുത്ത് മാറ്റണം. ഇങ്ങനെ നമുക്ക് ഓരോ ബ്രെഡും ചെയ്തെടുക്കണം. ബാക്കിയുള്ള ബ്രെഡ് സ്ലൈസൊക്കെ നമുക്ക് ഇതേ രീതിയിൽ തന്നെ ആക്കിയെടുക്കാം. ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് ഇതൊക്കെ വെക്കേണ്ടത്. അപ്പോൾ മൂടിക്കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. ഞാനൊരു ബ്രെഡ് എടുത്തിട്ട് മുറിച്ചിട്ട് കാണിച്ചു തരാം. ചീസൊക്കെ നന്നായിട്ട് മെൽട്ടായത് കാണാം. കണ്ടില്ലേ, ഇതിങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്കിനി ഇതിൻ്റെ ഡിപ്പ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുക. അപ്പോൾ ബട്ടർ നല്ലോണം മെൽട്ടായി കഴിഞ്ഞാൽ പാനിലേക്ക് നമുക്ക് 1/2 കപ്പ് പാൽ ഞാൻ ഒഴിച്ചു കൊടുത്ത് പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 3/4 ടേബിൾ സ്പൂണോളം പാൽപ്പൊടിയാണ്. അത് ഏത് പാൽപ്പൊടിയാണെങ്കിലും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ചീസ് ക്യൂബ്സ് ആണ്. ചീസ് ക്യൂബ്സോ സ്പ്രെഡ് ചീസോ ഏത് വേണമെങ്കിലും നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. 2 ചീസ് ക്യൂബ്സാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തത്. അപ്പോൾ അത് ചെറിയ തീയിൽ വെച്ച് നന്നായി മെൽറ്റ് ചെയ്തിട്ട് എടുക്കണം. നമ്മൾ ഈ ഒരു സമയത്ത് കൂട്ടി കൊടുക്കാനേ പാടില്ല, എങ്കിലേ അത് നന്നായിട്ട് മെൽറ്റ് ചെയ്യുള്ളൂ. അതുകൊണ്ട് ചീസ് ക്യൂബ്സൊക്കെ നന്നായിട്ട് അലിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ചെറിയ ചൂടാകുമ്പോഴാണ് നന്നായിട്ട് ഇതിൽ അലിഞ്ഞു ചേരാൻ പോകുന്നത്. അപ്പോൾ നമുക്കങ്ങനെ കണ്ടില്ലേ, ഇപ്പോൾ നമ്മളെ ക്യൂബ്സൊക്കെ നന്നായി മെൽറ്റ് ചെയ്ത് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇത് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റണം. എങ്ങനെയാണ് അത് ആക്കിയെടുക്കേണ്ടത്, നല്ല സ്മൂത്തായിട്ട് വേണം ചെയ്യാൻ. എല്ലാ ബ്രെഡും ഞാനിത് അതുപോലെ നേരത്തെ ഇത് കാണിച്ചു തന്നില്ലേ, അതുപോലെ തന്നെ മുറിച്ചിട്ട് ഇതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചീസ് ഡിപ്പും കൂട്ടിയിട്ട് നമുക്ക് ഇത് നല്ല ടേസ്റ്റോടെ
ഈ ചീസ് ടിപ്പിലേക്ക് നമുക്ക് ഞാൻ ചെയ്ത് വെച്ച ഓരോ ബ്രെഡ് സ്ലൈസും മുറിച്ച് വെച്ചത് മുക്കിയിട്ട് കഴിക്കാം. അപ്പം നല്ല ടേസ്റ്റാണ്. നമ്മൾ ഡൊമിനോസ് പോയിട്ട് നമ്മൾ കഴിക്കുന്ന ഗാർലിക് ബ്രെഡും ചീസ് ടിപ്പും തന്നെയാണിത്. രാവിലെ കുട്ടികൾക്ക് കൊടുക്കാനും ലഞ്ച് ബോക്സിലൊക്കെ ഇട്ട് കൊടുക്കാനും ഈവനിങ് സ്നാക്കായിട്ടൊക്കെ നമുക്കിത് ഉണ്ടാക്കാം. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.